മലയോരത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷം. മുക്കം നഗരസഭയിലെ മുക്കം നഗരത്തോട് അടുത്ത് കിടക്കുന്ന കുറ്റിപ്പാല, മാമ്പറ്റ, കയ്യട്ടാപ്പൊയിൽ പ്രദേശങ്ങളിലാണ് കാട്ടുപന്നി ശല്യം രൂക്ഷമായത്. കഴിഞ്ഞ ദിവസം മുക്കം മാമ്പറ്റ ബൈപ്പാസ് റോഡിൽ അയ്യപ്പൻകാവിന് സമീപം പകൽ സമയത്ത് കാട്ടുപന്നിയെ വാഹനമടിച്ച് ചത്തനിലയിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. മുക്കം നഗരസഭയിലെ മുക്കം അങ്ങാടിയോട് അടുത്ത് കിടക്കുന്ന കുറ്റിപ്പാല, മാമ്പറ്റ, കയ്യട്ടാപ്പൊയിൽ പ്രദേശങ്ങളിലാണ് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായത്. കഴിഞ്ഞ ദിവസം പകൽ 4 മണിയോടുകൂടി മുക്കം മാമ്പറ്റ ബൈപ്പാസ് റോഡിലെ അയ്യപ്പൻകാവിനടുത്ത് കാട്ടുപന്നിയെ വാഹനമടിച്ച് ചത്തനിലയിൽ കണ്ടെത്തിയിരുന്നു. കാട്ടുപന്നി ശല്യം കാരണം പകൽ സമയങ്ങളിൽ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്നും നാട്ടുകാർ പറയുന്നു. കാട്ടുപന്നി ശല്യമുണ്ട്, പിന്നെ കപ്പ, ചേമ്പ്, ചേന ഇതെല്ലാം അവർ മറച്ചിട്ടിട്ട് തിന്നു പോവുക. പിന്നെ വാഴ, ചെറിയ വാഴക്കന്ന് അതെല്ലാം. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒന്ന് പറമ്പിൽ ഒരു കപ്പയോ അല്ലെങ്കിൽ ഒരു ചേമ്പോ ഒരു ചേനയോ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് കിട്ടുന്നില്ല. കിണറിൻ്റെ അടുത്ത് കൂടിയൊക്കെ ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാലടി അവിടെ അങ്ങനെ പതിഞ്ഞിട്ടുണ്ട് പന്നീൻ്റെ. പിന്നെ മുറ്റത്തേക്കൊക്കെ വരുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഞങ്ങളെ മുറ്റത്താണ് ഈ പന്നി. കാട്ടുപന്നി ശല്യത്തെ തുടർന്ന് കപ്പ, ചേന, ചേമ്പ്, വാഴ തുടങ്ങിയ യാതൊരു കൃഷിയും പ്രദേശത്ത് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. പകൽ സമയങ്ങളിൽ പോലും കാട്ടുപന്നികളുടെ വിഹാര കേന്ദ്രമായി ജനവാസ മേഖല മാറിയെന്നും പ്രദേശവാസികൾ പരാതി പറയുന്നു. നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ പന്നീൻ്റെ ശല്യം വളരെ രൂക്ഷമായിരിക്കുകയാണ്. രാവിലെ ഇറങ്ങി നടക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ട്. ഒരു വെളുക്കുന്നതിന് മുമ്പാണ് നടക്കണ വെച്ചാൽ പന്നി ഇപ്പം കുത്തു നോക്കണം. വട്ടോളിപ്പറമ്പ് റോഡ്, മാമ്പറ്റ, കയ്യട്ടാപ്പൊയിൽ റോഡ് ഇതിലൊക്കെ തന്നെ പന്നി ധാരാളം കണ്ടുവരുന്നുണ്ട്. അത് ബന്ധപ്പെട്ട അധികൃതർ അറിയാൻ വേണ്ടി അവർക്കെതിരെ നടപടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രദ്ധ ഉണ്ടായാൽ നല്ലതാണ്. ഉപദ്രവകാരികളായ കാട്ടുപന്നി ശല്യത്തിനെതിരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മുക്കം നഗരസഭാധികൃതരും നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും കർഷകരുടെയും ആവശ്യം. ന്യൂസ് ബ്യൂറോ മുക്കം.